പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതി കഷ്ടതകൾക്കും കുരിശുമരണത്തിനുമായി സ്വയം ഏൽപ്പിച്ചുകൊടുത്ത് കർത്താവിന് ഇഷ്ടനായി തീർന്ന ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ മോർഗീവർഗീസ് സഹദാ നിനക്ക് ഭാഗ്യം. അവസാന ശ്വാസം വരെ ഇളകിയോ ഭ്രമിക്കുകയോ ചെയ്യാതെ സത്യവിശ്വാസ സുസ്ഥിരനായി നിലനിന്ന് ഞങ്ങൾക്ക് സത്യവിശ്വാസത്തിന്റെ മാതൃകയായ പുണ്യവാന് നിനക്ക് ഭാഗ്യം. ലോകത്തെയും മാതാപിതാക്കളെയും ലൗകിക സ്ഥാനമാനങ്ങളെയും തനിക്കുള്ള സകലത്തെയും പരിത്യജിച്ച് മെശിഹായെ പ്രതിജീവൻ ബലി അർപ്പിച്ച ജീവകിരീടം പ്രാപിച്ച പരിശുദ്ധ പിതാവേ നിനക്ക് സൗഭാഗ്യം. അവിടുത്തെ മഹത്വങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഇപ്രകാരം ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹായങ്ങളുടെ സമുദ്രവും ഔഷധജലത്തിന്റെ ഉറവയും മേൽത്തരം നീരുറവയുമായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നോമ്പും പ്രാർത്ഥനയും ജാഗരണവുമാകുന്ന കുന്തവും വാളും പടച്ചട്ടയും ധരിച്ച് സാത്താനോടും അവന്റെ കുടില തന്ത്രങ്ങളോടും അസൂയാലുക്കളായ സത്യവിശ്വാസ ധ്വംസകരോടും അവരുടെ ഗടികളാകുന്ന തീയമ്പുകളോടും ധീരധീരം അടരാടി വിജയം വരിച്ച മഹാ പരാക്രമശാലിയായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അവസാന തുള്ളി രക്തത്തോളം തന്റെ യജമാനെ എതിർത്തു പറയാതെ ഇടപെടാതെ പോരാടി വിജയകിരീടം വരിച്ച നിസ്തുല യോദ്ധാവായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കൾക്ക് ഭയങ്കരനും സത്യവിശ്വാസികൾക്ക് നല്ല മാതൃകയും ദുഃഖിതർക്ക് ആശ്വാസ കേന്ദ്രവും രോഗികൾക്ക് ഔഷധവുമായി സർവശക്തന്റെ മഹാസാക്ഷിയായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തന്നിൽ അഭയം തേടുന്ന രോഗികളെ സുഖമാക്കുന്ന മഹാവൈദ്യനും ഞെരുക്കത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവരുടെ ആശ്വാസദാതാവുമായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മക്കളുടെ കണ്ണുനീരിൽ കരിയുന്നവരും പ്രയാസപ്പെടുന്നവരുടെ സഹായിയും ദൂരസ്ഥരെയും സമീപസ്ഥരെയും കാത്തുരക്ഷിക്കുന്നവരുമായ മോർഗീവർഗീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മശീഹായെ പ്രതി തവ ജീവൻ ബലി നൽകിയ മോർഗീവർഗീസ് സഹദായുടെ തിരുനാമം ഭൂസ്വർഗ്ഗങ്ങളിൽ ശ്രേഷ്ഠമതാക്കിയ മശീഹാ രാജാകർത്താവേ സഹദായുടെ പുണ്യസ്മരണം ആഘോഷിക്കും അടിയാർക്ക് വാഴ്വും കൃപയും നൽകിയിടണമേ. താരസ്തിയതിൻ ശക്തി രോഗങ്ങളെ മാറ്റിയിടുന്നു. അടിയാത്ത ഭയവും ഏകുന്നു. മുറിയോരാകി മേളയുവാനാരേ. ബർഖ്മോർ കർത്താവേ, അതിവർഷത്താലും വെള്ളപ്പൊക്കത്താലും ഞങ്ങളെ നീ നശിപ്പിക്കരുതേ. ഞങ്ങളുടെ മഹാപാപങ്ങളെയും അകൃത്യങ്ങളെയും അഹങ്കാരങ്ങളെയും നിന്റെ തിരുവിഷ്ടത്തിനെതിരായുള്ള പെരുമാറ്റങ്ങളെയും വിചാരിച്ചാൽ ഇതിനപ്പുറമായിട്ടുള്ള അതികഠിനമായുള്ള ശിക്ഷകൾക്ക് ഞങ്ങൾ യോഗ്യരാകുന്നുവെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. എങ്കിലും കരുണയുള്ള പിതാവേ, ഞങ്ങൾ അപേക്ഷിക്കാതെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള മനുഷ്യാവതാരത്തിനും കഷ്ടതകൾക്കും അപമാനങ്ങൾക്കും കുരിശുമരണത്തിനും നിന്നെ പ്രേരിപ്പിച്ചതായ ആ മനുഷ്യസ്നേഹവും കരുണയും ഇപ്പോൾ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളോട് നിരപ്പായി ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, അഗതികളുടെ പാർപ്പിടങ്ങൾ വെള്ളത്താൽ ഒഴുകിയും ധനവാന്മാരുടെ പാർപ്പിടങ്ങൾ ഇടിഞ്ഞു പൊഴിഞ്ഞും
രാജാക്കന്മാർ പോലും വെള്ളത്തിന്റെയും തണുപ്പിന്റെയും ആധിക്യത്താൽ ഞെരുങ്ങിയും പിതാക്കന്മാരും മാതാക്കളും തങ്ങളുടെ വസ്തുവകളും വാത്സല്യ കുഞ്ഞുങ്ങളെ പോലും മൃഗങ്ങളും സമ്പാദ്യങ്ങളും മറ്റനേക വസ്തുക്കളും വെള്ളത്തിൽ നശിക്കുന്നതിനെ കുറിച്ച് വ്യസനിച്ചും വിലപിച്ചുമിരിക്കുന്നു. പ്രായമുള്ളവർ പാപച്ചെളിയിൽ മുങ്ങിയിരിക്കുന്നുവെങ്കിലും നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിയുവാൻ കഴിയില്ലാത്ത പൈതങ്ങളെ ഓർത്തിട്ടെങ്കിലും അതിവർഷം കൊണ്ടുള്ള ശിക്ഷ ഞങ്ങളിൽ നിന്ന് വിരോധിച്ച് നീക്കേണമേ. കർത്താവേ, മനുഷ്യർ ദുഷ്ടരും നന്ദിയില്ലാത്തവരുമാകുന്നുവെങ്കിലും വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെയും പക്ഷികളെയും ഓർത്തിട്ടെങ്കിലും ഞങ്ങളോട് കരുണ ചെയ്യണമേ. താണഭൂമിയിലെ കൃഷിയെല്ലാം ചീഞ്ഞു പോയിരിക്കുന്നതും ഉയർന്ന ഭൂമിയിലെ കതിരുകൾക്ക് കേടുതട്ടിയിരിക്കുന്നതും എല്ലാത്തരം കൃഷികളും നശിച്ചിരിക്കുന്നതും ദരിദ്രരും ധനവാന്മാരും ഒരുപോലെ വലഞ്ഞ് വ്യസനിച്ച് കഷ്ടപ്പെടുന്നതും ക്ഷാമം ഞങ്ങളെ പിടികൂടിയിരിക്കുന്നതും അറിവില്ലാത്ത കുഞ്ഞുങ്ങൾ ആഹാരത്തിനായി നിലവിളിക്കുന്നതും ചിലർക്ക് വസ്ത്രം പോലുമില്ലാത്തതും ചിലർ ഉടുത്തിരിക്കുന്ന വസ്ത്രമല്ലാതെ ഒന്നുമില്ലാത്തതും തൃക്കൺ പാർത്ത് ഞങ്ങളുടെ മേൽ മനസ്സലിയണമേ. അന്നന്നത്തെ ആഹാരത്തിനോ ഞങ്ങൾക്ക് മുട്ടുണ്ടാകാതെ ഞങ്ങൾ നിന്റെ പ്രാർത്ഥനയിലല്ലാതെ എവിടെ പോയി ആശ്രയിക്കേണ്ടു? നിന്റെ മഹാകരുണയെ ഒന്നു മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. ആയതുകൊണ്ട് കർത്താവേ, കരുണ നിറഞ്ഞ നിന്റെ തൃക്കൈ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശുഭസംവത്സരങ്ങളും സന്തോഷത്തിന്റെ മാസങ്ങളും ഞങ്ങൾക്ക് തന്നരുളുകയും നീ ഞങ്ങളോട് ചെയ്തിട്ടുള്ള കൃപകൾക്കും സഹായങ്ങൾക്കും വേണ്ടി നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും ഇപ്പോഴും എപ്പോഴും എന്നേക്ക് സ്തുതിച്ചു പുകഴ്ത്തുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ആമേൻ. കുറിയേലൈസോ കുറിയേലൈസോ അനവധി ദുർവധ പീഡകളേറ്റ് ജീവൻ ബലി നൽകി മശിഹാരാജാവിൽ നിന്നേറ്റ ജീവകിരീടം സാത്താനി ക്രൂശാൽ വെന്നവനെ ഓടി വർഗീസേ നിന്നോർമ്മയെ ഘോഷിച്ച് അടിയങ്ങൾ അഭയം കൊള്ളുന്നു. പ്രാർത്ഥിച്ചിടണമേ. നാദാന്തികയിപ്പോൾ നിന്ദാസർക്കാരിൽ നന്മകളുടയോ അരുളിട കാവൽക്കാരായി പ്രാർത്ഥനയാ അടിയാൻ പ്രാപിക്കും നന്മകളും വാഴും കർത്താവിൽ എന്നേക്കും. കുറിയേലൈസോൻ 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 Kurielaiso, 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 Kurielaiso. നാഥാ കൃപജി ഈടണമേ, നാഥാ കൃപജി ഈടണമേ, നാഥാ കൃപജി ഈടണമേ, നാഥാ കൃപ
ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കൃപ ചെയ്തിടണമേ നാഥാ കനിവാൽ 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 കൃപ ചെയ്തിടണമേ നാഥാരുളി കൃപ ചെയ്തിടണമേ നാഥാരുളി കൃപ ചെയ്തിടണമേ നാഥാ അരുളി കൃപ ചെയ്തിടണമേ നാഥാ അരുളി കൃപ ചെയ്തിടണമേ നാഥാരുളി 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 കൃപ ചെയ്തിടണമേ ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി നമ്മുടെ കർത്താവേ